ചന്ദ്രനിലേക്കൊരു യാത്ര, അതും സ്വന്തമായി നിർമ്മിച്ച റോക്കറ്റിൽ. എന്തിനാണെന്നോ, തന്റെ അമ്മ പറഞ്ഞതൊന്നും കെട്ടുകഥയല്ലെന്ന് ലോകത്തെ അറിയിക്കാൻ. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ പശ്ചാത്തലത്തിലാണ് 2020 പുറത്തിറങ്ങിയ ഓവർ ദ മൂൺ ഒരുക്കിയിരിക്കുന്നത്. പേഫേക്ക് തന്റെ അമ്മ ചന്ദ്രദേവതയായ ചാങ്ങയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നിടത്താണ് മൂവി ആരംഭിക്കുന്നത്. ചാങ്കയുടെ രൂപത്തിലുള്ള പാവയെല്ലാം അമ്മ അവൾക്ക് സമ്മാനിക്കുന്നുണ്ട്. മരണത്തെ അതിജീവിക്കാൻ വേണ്ടി പോഷൻ കഴിച്ച് തന്റെ പ്രണയമായ ഹോയി ഇല്ലാതെ ചന്ദ്രനിലെത്തിയ ചാങ്ങെ ഇപ്പോഴും ജേഡ് എന്ന മുയലിന്റെ കൂടെ ഹോയിയെ കാത്ത് ചന്ദ്രനിൽ തന്നെയുണ്ടെന്ന് അമ്മ പറയുന്നു. വർഷം തോറും നടക്കുന്ന മൂൺ ഫെസ്റ്റിവലിന് മൂൺ കേക്ക് ഗ്രാമവാസികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ഫേഫയുടെ കുടുംബം നടത്തുന്ന ബേക്കറിയിൽ നിന്നാണ്. ഫേഫയും കൂടെ കൂടാറുണ്ട്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരിക്കൽ അമ്മയ്ക്ക് വയ്യാണ്ടാവുന്നു. അമ്മ അവൾക്ക് വഞ്ചി എന്ന മുയൽ കുഞ്ഞിന് സമ്മാനമായി നൽകുന്നു. അങ്ങനെ അമ്മ മരണപ്പെടുന്നു. 4 വർഷം കഴിഞ്ഞിരിക്കുന്നു. അമ്മ തലോടിയിരുന്ന മുടിയെല്ലാം ആ സങ്കടത്തിൽ അവൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നാലും ലൈഫ് മസ്റ്റ് ഗോ ഓൺ എന്നല്ലേ. മൂൺ കേക്കുകൾ ഡെലിവറി ചെയ്യുമ്പോൾ ലോകത്തെ വേഗതയേറെ ട്രെയിൻ ഉണ്ടാക്കുന്നത് കാണുന്നു. മാഗ്നറ്റിക് പവർ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ പോകുന്ന ട്രെയിനിനെ കുറിച്ച് ജോലിക്കാരെക്കാൾ അറിവ് അവൾക്കുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിലെത്തിയപ്പോൾ അവൾ കാണുന്നത് അച്ഛന്റെ കൂടെ മിസ് യോങ്ങിനെയാണ്. അച്ഛനും മിസ് യോങ്ങുമായി എന്തോ റിലേഷൻ വളരുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കുന്നു. ഫേഫേക്ക് സംഗതി അത്ര ഇഷ്ടമാവുന്നില്ല. മിസ് യോങ്ങിന്റെ മകൻ ചിന്നിനെയും പരിചയപ്പെടുന്നു. പിങ് പോങ് ടൂർണമെന്റിൽ തേർഡൊക്കെ ആയിട്ടുള്ള വികൃതിയും എന്നാൽ രസികനുമായ പയ്യനായിരുന്നു ചിൻ. അവനിക്ക് പെറ്റായിട്ട് ഒരു തവളയുമുണ്ട്. മിസ് യോങ്ങിന്റെ അത്ര പോലും ചിന്നിനെ ഫേഫേക്ക് പിടിച്ചിട്ടില്ല. അച്ഛൻ ഒരു സെക്കൻഡ് മാരേജിനെ കുറിച്ചുള്ള ചിന്തയിലാണ്. മൂൺ ഫെസ്റ്റിവൽ ആയതിനാൽ ഫേഫയുടെ ഗ്രാൻഡ് പാരന്റ്സും ബാക്കി ഫാമിലിയും വരുന്നു. ഡിന്നറിന് മിസ് യോങ്ങും ചിന്നും ഉണ്ടായിരുന്നു. മിസ് യോങ് ഫേഫയോട് അടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചാങ് വെറും കെട്ടുകഥയാണെന്ന് ഫാമിലി പറയുന്നു. ഫേഫയ്ക്ക് ദേഷ്യം വരുന്നു. അവിടെ നിന്ന് പോകുന്നു. ക്ലാസ് ടോപ്പർ ആയിട്ടും ഇമാതിരി കാര്യങ്ങളൊക്കെ ഫേഫെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഒരു ആണ്ട് ചോദിക്കുന്നുണ്ട്. ചിൻ എപ്പോഴും ഫേഫയുടെ പിന്നാലെ തന്നെയാണ്. ചിൻ നമ്മുടെ പാരന്റ്സ് വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഫേഫെ അത് അംഗീകരിക്കുന്നില്ല. മിസ് യോങ് അവരുടെ നാട്ടിലെ മൂൺ കേക്ക് ഫേഫയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഇൻട്രസ്റ്റും അവളത് കാണിക്കുന്നില്ല. പപ്പയും ചാങ്ങ് കെട്ടുകഥയാണെന്ന് വിശ്വസിച്ച് രണ്ടാമത്തെ പ്രണയത്തിന് പിന്നാലെ പോകുന്നതിൽ അവൾ സങ്കടപ്പെടുന്നു. പുറത്തേക്ക് ചാടിപ്പോകുന്ന ബഞ്ചി പിന്തുടർന്ന് നദിക്കരയിൽ ഫേഫെ എത്തുന്നു. അവിടെ ഒരു കൊക്കിനെ കാണുന്നു. അവൾ വന്നതും അത് പറന്നു പോകുന്നു. അവിടെ വെച്ച് ഒരു റോക്കറ്റ് ഉണ്ടാക്കി ചന്ദ്രനിലെത്തി ചാങ്ങ സത്യമാണെന്ന് തെളിവ് കണ്ടെത്തി പപ്പായെ കാണിച്ചു കൊടുത്താൽ പപ്പായുടെ തീരുമാനം മാറ്റുമെന്ന് അവൾ വിശ്വസിക്കുന്നു. പിന്നീട് ഊണിലും ഉറക്കത്തിലും അങ്ങനെ റോക്കറ്റ് നിർമ്മിക്കാനായിരുന്നു അവളുടെ ചിന്ത. സയൻസ് പ്രോജക്റ്റിൻ എന്ന് പറഞ്ഞ് ഒരു ലോഡ് സാധനങ്ങൾ അവൾ വരുത്തിക്കുന്നു. പടക്കങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ച് റോക്കറ്റ് പരാജയപ്പെടുന്നു. എന്നാൽ ട്രെയിനിൽ ഉപയോഗിക്കാൻ പോകുന്ന പോലെ മാഗ്നറ്റിക് പവർ ഉപയോഗിക്കാൻ തീരുമാനിച്ച് എല്ലാം ഒരുക്കി ഫേഫയും വഞ്ചിയും ഒരു രാത്രി യാത്രക്ക് തയ്യാറാവുന്നു. സംഗതി വിജയിച്ചിരിക്കുന്നു എന്ന് കരുതിയപ്പോഴാണ് റോക്കറ്റ് ക്രാഷ് ചെയ്യാൻ പോകുന്നത് അവൾ അറിയുന്നത്. ചിൻ അവൾ അറിയാതെ അതിൽ കയറി കൂടിയിട്ടുണ്ടായിരുന്നു. കണക്ക് കൂട്ടിയതിലും അധികം വെയിറ്റ് റോക്കറ്റിനുണ്ടായതുകൊണ്ടാണ് ഈ ക്രാഷ് സംഭവിക്കാൻ പോകുന്നത്.
പെട്ടെന്ന് ഒരു അമാനുഷിക വെളിച്ചം അവരെ മുകളിലേക്ക് കൊണ്ടുപോകുന്നു. രണ്ട് മിസ്റ്റിക്കൽ സ്പിരിറ്റ്സ് അവരെ രക്ഷിച്ച് ലുനാറിയയിലേക്ക് കൊണ്ടുപോകുന്നു. ലുനാറിയയിൽ വെച്ച് ചാങ്ങായെ അവൾ കണ്ടുമുട്ടുന്നു. അവൾക്ക് കൂട്ടിനായി ലൂണിറ്റ്സ് എന്ന കുറെ സ്പിരിറ്റ്സും പിന്നെ ജേഡ് എന്ന മോയലും ഉണ്ടായിരുന്നു. തെളിവിനായി ചാങ്കയുടെ കൂടെ ഫേഫേ ഒരു ഫോട്ടോ എടുക്കുന്നു. ചാങ്ക ഫേഫേ ഒരു ഗിഫ്റ്റുമായി വന്നതാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആ ഗിഫ്റ്റ് ലഭിച്ചാലേ തന്റെ പ്രണയമായ ഹോയിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്ന് ചാങ്ക പറയുന്നു. ഫേഫേക്ക് ഗിഫ്റ്റിനെ കുറിച്ച് ഒരു ഐഡിയയുമില്ലായിരുന്നു. തന്റെ കയ്യിലുള്ള ചന്ദ്രനിലെ അവസാനത്തെ മൂൺ ഡസ്റ്റും വീഴും മുമ്പ് ഗിഫ്റ്റ് കണ്ടെത്തുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതായിരിക്കും. ഫേഫയാണ് ഗിഫ്റ്റ് കൊണ്ടുവരുന്നതെങ്കിൽ ഫോട്ടോ അവൾക്ക് തിരിച്ചു നൽകുന്നതുമായിരിക്കും. ഗിഫ്റ്റ് എത്തുമ്പോഴേക്കും ജേഡ് എന്ന മൊയലിനോട് റീയൂണിയനുള്ള പോർഷൻ ഉണ്ടാക്കാൻ ചാങ്ക പറയുന്നു. എല്ലാവരും തിരക്കിട്ട ഓട്ടത്തിലാണ്. ഫേഫയുടെ കൂടെ ചിൻ വരാൻ നിൽക്കുമ്പോൾ അവന്റെ സഹായം വേണ്ട എന്നും ചിൻ തന്റെ ബ്രദർ അല്ലെന്നും പറയുന്നു. ഫേഫയുടെ കൂടെ പോവാതെ ബാഞ്ചി ചിന്നിന്റെ കൂടെ നിൽക്കുന്നു. ഫേഫെ ബൈക്കർ ചിക്സിന്റെ കൂടെ തന്റെ റോക്കറ്റ് ക്രാഷ് ചെയ്തിടത്തേക്ക് പോകുന്നു. ഫേഫേന്റെ സ്നേഹം പിടിച്ചുപറ്റാൻ വേണ്ടി ലൂനിറ്റ്സിന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ കൈക്കലാക്കാൻ ശ്രമിച്ച് ചാങ്ങയുടെ കയ്യിൽ ചിൻപെടുന്നു. ഫോട്ടോ വേണമെങ്കിൽ ഒരു പിങ് പോങ് മത്സരത്തിൽ തന്നെ തോൽപ്പിക്കണമെന്ന് ചാങ്ക ചിന്നിനോട് പറയുന്നു. പക്ഷെ കളിച്ചു വന്നപ്പോൾ ചിൻ തന്നെ വിജയിക്കുന്നു. ചാങ്ങക്ക് ടെൻഷനും ദേഷ്യവും ഒരുമിച്ച് വന്ന് ചിന്നിനെ ഒരു ചാമ്പറിൽ തടവിലാക്കുന്നു. ഹോയെ ഇനി താൻ ഒരിക്കലും കാണില്ലെന്ന് പറഞ്ഞ് ചാങ്ങെ സങ്കടപ്പെടുന്നു. ഫേഫേ ബൈക്കർ ചിക്സിന്റെ കൂടെ റോക്കറ്റിനടുത്തെത്തി ഗോപി എന്നൊരാളെ പരിചയപ്പെടുന്നു. ചാങ്ങയുടെ പഴയ അഡ്വൈസറായിരുന്നു പുള്ളി. പക്ഷെ പിന്നീട് പുറത്താക്കപ്പെടുകയായിരുന്നു. തന്റെ കയ്യിലുള്ള ചാങ്ങയുടെ പാവയായിരിക്കാം ഗിഫ്റ്റ് എന്ന് ഫേഫെ കരുതുന്നു. പക്ഷേ ചിക്സ് അത് തട്ടിയെടുക്കുന്നു. ഈ സമയം ബഞ്ചി ജേഡിനെ പിന്തുടർന്ന് അവന്റെ വർക്ക് സ്പേസിൽ എത്തുന്നു. പോഷൻ എത്ര ഉണ്ടാക്കിയിട്ടും ശരിയാവാതെ വിഷമിച്ചു നിൽക്കുകയായിരുന്നു ജേഡ്. പഞ്ചും ജേഡും കണ്ടുമുട്ടുന്നു. അവരുടെ ഇടയിൽ ഒരു ഇഷ്ടം ജനിക്കുന്നു. അതുകാരണമുണ്ടായ മാജിക്കൽ ഡസ്റ്റ് പോഷനിൽ കലർന്നപ്പോൾ റെസിപ്പി ശരിയാവുന്നു. ഫേഫയും ഗോപിയും ഭീമൻ തവളയുടെ പുറത്ത് കയറി ചിക്സിനെ ഫോളോ ചെയ്ത് ലുനാറിയയിലേക്ക് പുറപ്പെടുന്നു. ഒരു പാട്ട് കാരണമാണ് തന്നെ ചാങ്ങിയെ പുറത്താക്കിയതെന്ന് ഗോപി പറയുന്നു. ഹോയ് ഭൂമിയിൽ മരണപ്പെട്ടപ്പോൾ എല്ലാം തീർന്നെന്ന് കരുതിയ ചാങ്ങയെ കഴിഞ്ഞു തോർത്ത് കരയാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പറഞ്ഞായിരുന്നു ഗോപി പാടിയത്. പക്ഷെ അതിന് തയ്യാറാവാതെ ഗോപിയെ പുറത്താക്കുകയായിരുന്നു. ചിക്സിനെ കണ്ടെത്തി പാവ കൈക്കലാക്കാൻ ശ്രമിക്കുമ്പോൾ അടിപിടി കൂടി പാവ നശിക്കുന്നു. സങ്കടത്തിലായിരിക്കെ വേറെ വല്ല ഗിഫ്റ്റും കിട്ടുമോ എന്ന് ബാഗിൽ ഗോപി തപ്പുന്നു. ഇതിനിടയിൽ ചിന്നിനെ കുറിച്ച് ഫേഫെ പറയുന്നുണ്ട്. തനിക്ക് ഒരു ബ്രദർ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി ആയേനെന്ന് ഗോപി പറയുന്നുണ്ട്. ടോം കൊടുത്ത മൂൺ കേക്ക് ലഭിക്കുന്നു. അതിലൊന്ന് കഴിക്കുമ്പോൾ ഒരു ലോക്കറ്റിന്റെ പകുതി ലഭിക്കുന്നു. അതായിരുന്നു തേടി നടന്ന ഗിഫ്റ്റ്. അവൾ ലുണാറിയിലേക്ക് പുറപ്പെടുന്നു. ചിൻ സ്വന്തം പ്രയത്നത്താൽ ചേംബറിൽ നിന്ന് പുറത്തു കടക്കുന്നു. അവന്റെ സഹായത്തോടെ ലൂണിറ്റ്സിനെ തള്ളിമാറ്റി ചാങ്കയുടെ അടുത്തെത്തി ഫേഫെ ആ ഗിഫ്റ്റ് നൽകുന്നു. കൂട്ടിച്ചേർത്ത ലോക്കറ്റിൽ പോഷൻ വിതറുന്നു. അവിടം ഒരു സുന്ദരമായ വനമായി മാറുന്നു. പോയി എത്തുന്നു. എന്നാൽ മരണപ്പെട്ടതിനാൽ ഈ സംഗമം നടക്കില്ല എന്നും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവാനും പറഞ്ഞ് ഹോയ് അപ്രത്യക്ഷമാവുന്നു. എന്നാൽ ചാങ്ങേക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് പോകുന്നു. ലുനാറിയ ഇരുട്ടിൽ അകപ്പെടുന്നു. സങ്കടപ്പെട്ടു നിൽക്കുന്ന ചാങ്ങയുടെ അടുത്തെത്താൻ ഫേഫെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചാങ്ങയുടെ അടുത്തെത്തിയതും തന്റെ അമ്മയുടെ ഓർമ്മയിൽ ഫേഫയും ആ സങ്കടത്തിൽ അകപ്പെടുന്നു. നമ്മളുടെ സങ്കടങ്ങൾ പരസ്പരം മനസ്സിലാക്കി രണ്ടുപേരും അത് അതിജീവിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ബാക്കിയുള്ളവരുടെ സ്നേഹവും തിരിച്ചറിയണമെന്നും മനസ്സിലാക്കുന്നു.
ഈ തിരിച്ചറിവിൽ ലുനാരിയ വീണ്ടും പ്രകാശപൂരിതമാവുന്നു. ചാങ്ങെ ഫേഫയോട് നന്ദി പറയുന്നു. യഥാർത്ഥത്തിൽ തന്നെ കാത്തിരുന്ന ഗിഫ്റ്റ് ഫേഫി ആയിരുന്നുവെന്ന് ചാങ്ങെ പറയുന്നു. ഫേഫേനെയും ചിന്നനെയും അവൾ തിരിച്ചയക്കുന്നു. ബഞ്ചി ജേഡിന് കൂട്ടായി ലുനാരിയിൽ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. യാത്രക്കിടയിൽ ചാങ്ങെ നൽകിയ ഫോട്ടോ നശിക്കുന്നുണ്ട്. പക്ഷേ ഫേഫേക്ക് അതിൽ ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയപ്പോൾ ഫേഫേനെയും ചിന്നിനും പപ്പ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഫേഫെ പപ്പയെ നോക്കി പുഞ്ചിരിക്കുന്നു. ഫേഫയുടെ പപ്പയും മിസ് യോങ്ങും വിവാഹിതരായിരിക്കുന്നു. നദിക്കരയിൽ അമ്മയെയും ചാങ്ങയും ആലോചിച്ച് അവൾ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കൊക്ക് പറന്നു വന്ന് അവളെ നോക്കുന്നു. അമ്മ നൽകിയ ചാങ്ങേ ഷാൾ ധരിക്കാൻ കൊക്ക് അവളോട് പറയുന്നു. അവളുടെ മുടിയിൽ തലോടി പറന്നു പോകുന്നു. ആ കൊക്ക് തന്റെ അമ്മയായിരിക്കുമോ എന്ന അത്ഭുതത്തോടെ ഫേഫെ നോക്കി നിൽക്കുന്നു. വിഷമങ്ങളെ അതിജീവിച്ച് ഫേഫെ സന്തോഷത്തോടെ പുതിയ ജീവിതത്തെ സ്വീകരിക്കുന്നു. നഷ്ടങ്ങളും വേർപാടുകളും ജീവിതത്തിന്റെ ഭാഗമാണെന്നും അതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങണമെന്നും ഒരു നല്ല മെസ്സേജ് നൽകുന്ന മൂവിയായിരുന്നു ഓവർ ദ മൂൺ. മൂവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം മറ്റൊരു മൂവിയുമായി.